നമസ്കാരം എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും. കാലികം സമാഹാരത്തിന്റെ ഈസി ഇക്കണോമിക്സിലേക്ക് സ്വാഗതം. പ്ലസ് ടു എക്കണോമിക്സ് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ മാക്രോ എക്കണോമിക്സിന്റെ സെക്കൻഡ് ചാപ്റ്റർ നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന ചാപ്റ്ററാണ് നമ്മൾ കഴിഞ്ഞ തവണ നൽകിക്കൊണ്ടിരുന്നത്. ഒന്നാമത്തെ വീഡിയോ അത് പാർട്ട് വൺ എന്ന രീതിയിലേക്ക് നൽകി. അതിൽ ഫൈനൽ ഗുഡ് എന്താ, ഇന്റർമീഡിയറ്റ് ഗുഡ് എന്താ, ഇവ തമ്മിലെ വ്യത്യാസം എന്താ എന്ന് ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് നൽകി കഴിഞ്ഞു. അതിനുശേഷം എന്താണ് സ്റ്റോക്ക്, എന്താണ് ഫ്ലോ എന്ന രണ്ട് കോൺസെപ്റ്റുകളും ക്ലിയർ ആക്കി. ഇന്ന് ഈ ബോർഡിൽ നിങ്ങൾ ഇപ്പോൾ വരച്ചു വെച്ചിരിക്കുന്നത് കാണുന്ന പോലെ തന്നെ തൊട്ടടുത്ത ഒരു ഭാഗം സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇന്ന് പറയുന്നത്. അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ തവണ എടുത്തതിനെ ചേർത്ത് നിർത്തി നമുക്ക് നൽകാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഡിപ്രീസിയേഷൻ എന്നൊരു കോൺസെപ്റ്റ് പറയാറുണ്ട്. അത് മറ്റൊരു സ്ഥലത്ത് വിശദമായി പറയാൻ നമുക്കൊരു അവസരമുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റിവെക്കുന്നു. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം മാക്രോ എക്കണോമിക്സ് ആണ്. ഒരു ഇക്കണോമിയുടെ മൊത്തം ഒരു മാക്രോ എക്കണോമിക് മോഡലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു മാതൃകയാണ്. വിക്ടേഴ്സ് നിങ്ങളത് ക്ലാസ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. എല്ലാവർക്കും ക്ലിയറായി ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം നമ്മൾ ക്ലിയർ ആക്കാൻ പോവുകയാണ്. വാട്ട് ഈസ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. എന്താണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം? അതൊരു ചാർട്ടിലൂടെയാണ് നമ്മൾ വ്യക്തമാക്കുക. എക്സാമിനേഷന് 2 മാർക്ക്, 3 മാർക്ക്, മാക്സിമം 4 മാർക്ക് വരെ വേണമെങ്കിൽ ചോദിക്കാവുന്ന ചോദ്യമാണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം. ആ ചോദ്യത്തിൻ്റെ രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ കാര്യം പറഞ്ഞതിന് ശേഷം പറയാം. സോ വാട്ട് ഈസ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം? വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം എന്നാണ് മലയാളം. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന് പറഞ്ഞാൽ വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം. ഒരു മാക്രോ ഇക്കണോമിക് മോഡൽ എന്ന രീതിയിലേക്ക് നമ്മുടെ ഒരു സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന ഒരു മാതൃകയാണ് ഇവിടെ ഒരു ചാർട്ടിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുക. അതാണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകത്തിൻ്റെ ചാർട്ട് എന്ന് പറയുന്നത്. ആ ഫ്ലോ കാണിക്കുക ഒരു ചാർട്ടിലാണ്. ഒരു ഇക്കണോമി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ഒരു സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രവാഹം സംഭവിക്കുന്നത്, വരുമാനത്തിൻ്റെ പ്രവാഹം കയറി ഇറങ്ങുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങുന്നത് എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കാനാണ്. അപ്പം ആദ്യം നമ്മൾ വാട്ട് ഈസ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന ഡെഫിനിഷൻ ക്ലിയർ ആക്കുക. വെരി സിമ്പിൾ. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം ഈസ് ദ സർക്കുലേഷൻ ഓഫ് മണി, പണത്തിൻ്റെ പ്രവാഹം, സർക്കുലേഷൻ ഓഫ് മണി എമംഗ് ഡിഫറൻറ്റ് സെക്ടേഴ്സ് ഓഫ് ദി ഇക്കണോമി. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ? സർക്കുലേഷൻ ഓഫ് മണി എമംഗ് ഡിഫറൻറ്റ് സെക്ടേഴ്സ് ഓഫ് ദി ഇക്കണോമി. ഒരു സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകൾക്കിടയിലൂടെയുള്ള പണത്തിൻ്റെ ഒഴുക്ക്, പണത്തിൻ്റെ പ്രവാഹം, അതാണ് വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം എന്ന് പറഞ്ഞാൽ. ക്ലിയർ? അതിലെന്താ സംശയം? ഒന്നുമില്ലല്ലോ, ക്ലിയർ അല്ലേ? ഒരു സമ്പദ് വ്യവസ്ഥയിൽ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളുണ്ട്, സെക്ടേഴ്സ് ഉണ്ട്. ആ മേഖലയ്ക്കിടയിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് തിരിച്ചിങ്ങോട്ടൊക്കെ ആയിട്ടുള്ള പണത്തിൻ്റെ ആ പ്രവാഹത്തെയാണ് വരുമാനത്തിൻ്റെ ചാക്രിക പ്രവാഹം എന്ന് പറയുക. നമ്മുടെ ശരീരം ഒരു സമ്പദ് വ്യവസ്ഥയെ പോലെ പരിഗണിക്കുകയാണെങ്കിൽ, വരുമാനത്തിന് പകരം നമ്മുടെ രക്തം എടുക്കുക, ബ്ലഡ് എടുക്കുകയാണെങ്കിൽ, സ്വാഭാവികമായിട്ടും ആ ഞരമ്പിലൂടെ, ഒരു ഇക്കണോമിയിലെ നാഡീ ഞരമ്പിലൂടെ പോലെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആ ഞരമ്പിലൂടെ ബ്ലഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മേഖലകൾക്കിടയിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങുന്ന ഒരു പ്രവാഹമല്ലേ സർക്കുലേഷൻ ഓഫ് ബ്ലഡ് എമംഗ് ഹ്യൂമൻ ബോഡി. സർക്കുലേഷൻ ഓഫ് ബ്ലഡ് എമംഗ് ഹ്യൂമൻ ബോഡി പോലെ സർക്കുലേഷൻ ഓഫ് മണി എമംഗ് ദി ഇക്കണോമി. അതാണ്, വേറെ ഒന്നുമില്ല. ക്ലിയർ ആയല്ലോ. സോ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം ഈസ് എ സർക്കുലേഷൻ ഓഫ് മണി എമംഗ് ഡിഫറൻറ്റ് സെക്ടേഴ്സ് ഓഫ് ദി ഇക്കണോമി. ഒരു ഇക്കണോമിയിലെ സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്തമായ മേഖലകൾക്കിടയിലൂടെയുള്ള പണത്തിൻ്റെ പ്രവാഹം. ക്ലിയർ ആയോ? ഡെഫിനേഷൻ ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ടത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്തമായ മേഖല എന്ന് പറഞ്ഞാൽ ഒരു മാക്രോ ഇക്കണോമിക്സ് ആണ്. മൈക്രോ അല്ല, വിശാലമായി നമ്മൾ പറയുമ്പോൾ ഒരു സിമ്പിൾ ഇക്കോണമി നമ്മളിവിടെ എക്സാമ്പിളായിട്ട് എടുക്കുകയാണ്. ഒരു സിമ്പിൾ ഇക്കണോമി എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യമുള്ള ഒരു ഇക്കണോമി. ഇപ്പം 2 മേഖലകളുണ്ട് ഒരു ഇക്കണോമിയിൽ നിന്ന് സങ്കല്പിക്കുന്നു. സിമ്പിൾ ഇക്കണോമിയാണ്, ലളിതമായിട്ട് നമ്മളൊരു മോഡൽ വ്യക്തമാക്കാൻ വേണ്ടി. ദർ ആർ 2 സെക്ടേഴ്സ്, ഫേം ആൻഡ് ഹൗസ് ഹോൾഡ്. ഫേം ആൻഡ് ഹൗസ് ഹോൾഡ്, ഉൽപ്പാദന മേഖലയെ ഫേം എന്നും വസ്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് ആ ഫേം എന്ന മേഖലയിലാണ്. ആ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾക്ക് ആവശ്യമായ ഉൽപ്പാദന ഘടകങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നതും ആ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളൊക്കെ വാങ്ങുന്നതുമായ മേഖലയാണ് ഹൗസ് ഹോൾഡ് സെക്ടർ എന്ന് പറയുക. 2 കാര്യം അവർ ചെയ്യും. ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റായ ഫേമിന് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഫാക്ടേഴ്സ്, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഇങ്ങനെയുള്ള ഫാക്ടർ സർവീസ് ഒക്കെ നൽകുന്നത് ഹൗസ് ഹോൾഡാണ്. ആ ഉൽപ്പാദന ഘടകത്തിൻ്റെ സഹായത്താൽ ഫേം ഉൽപ്പാദിപ്പിച്ച് ആ വസ്തുക്കൾ വാങ്ങുന്നതും ആരാണ്? ഹൗസ് ഹോൾഡ് സെക്ടർ, കൺസംഷൻ സെക്ടർ, ഗാർഹിക മേഖല. ഇവിടെ 2 സെക്ടർ മാത്രമേ ഉള്ളൂ എന്ന് ഓർമ്മിക്കുക. ഫേം
ആൻഡ് ഹൗസ് ഹോൾഡ്, പ്രൊഡക്ഷൻ സെക്ടർ ആൻഡ് കൺസംഷൻ സെക്ടർ, ദർ ഈസ് നോ ഗവൺമെന്റ് അറ്റ് ഓൾ. ദർ ഈസ് നോ ഗവൺമെന്റ് അറ്റ് ഓൾ. ദർ ഈസ് ഗവൺമെന്റ് സെക്ടർ അവിടെ ഇല്ല. ആൻഡ് ദർ ഈസ് നോ ഫോറിൻ സെക്ടർ. ദർ ഈസ് നോ എക്സ്റ്റേണൽ സെക്ടർ. ഇതൊക്കെ ഒരു ഇക്കണോമി സിമ്പിളിൽ നിന്നും എല്ലാം മാറി മുന്നോട്ട് പോകുമ്പോൾ മൂന്നാമതൊരു മേഖല വരും, അത് ഗവൺമെൻറ് സെക്ടറാണ്. പിന്നെയും പോകുമ്പോൾ ഒരു ഗവൺമെൻറ്റും മറ്റൊരു ഗവൺമെൻറ്റുമായിട്ടുള്ള ഇടപെടലൊക്കെ നടത്തും, ട്രാൻസാക്ഷൻ ഉണ്ടാവും, ക്രയവിക്രയങ്ങൾ ഉണ്ടാവും. ഫോറിൻ സെക്ടർ, എക്സ്റ്റേണൽ സെക്ടർ ഉണ്ടാവും, ബാഹ്യമായൊരു മേഖല ഉണ്ടാവും, വിദേശ വ്യാപാര മേഖല അവിടെ ഉണ്ടാവും. ഇവിടെ അതൊന്നുമില്ല. സിമ്പിൾ ഇക്കണോമിയിലാകെ രണ്ട് മേഖല, പ്രൊഡക്ഷൻ സെക്ടർ ആൻഡ് കൺസംഷൻ, ഫേം ആൻഡ് ഹൗസ് ഹോൾഡ്. സോ ദർ ഈസ് നോ ഗവൺമെൻറ്, ദർ ഈസ് നോ ഫോറിൻ സെക്ടർ. ത്രീ സെക്ടർ ആകുമ്പോൾ ഗവൺമെൻറ്, ഫോർ സെക്ടർ ആകുമ്പോൾ ഫോറിൻ സെക്ടർ അല്ലെങ്കിൽ എക്സ്റ്റേണൽ സെക്ടർ, ഇന്റർനാഷണൽ സെക്ടർ. ക്ലിയർ? ഇവ രണ്ടെണ്ണം മാത്രം ഇവിടെ. ഓക്കെ, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ഗവൺമെൻറ് ഇല്ല എന്ന് പറഞ്ഞു, ഫോറിൻ സെക്ടർ ഇല്ല എന്ന് പറഞ്ഞു, ടു സെക്ടർ എന്ന് പറഞ്ഞു, ഫേം ഹൗസ് ഹോൾഡും. അവിടെ തന്നെ സേവിങ് ഇല്ല. ദർ ഈസ് നോ സേവിങ് അറ്റ് ഓൾ, നോ ബൊറോയിങ് അറ്റ് ഓൾ. ഒരു ബാങ്ക് എന്ന ഫിനാൻഷ്യൽ ഇന്റർമീഡിയറി പോലും അവിടെ ഇല്ല. ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ അതങ്ങനെ തന്നെ ചെലവഴിക്കപ്പെടുന്നു. വരുമാനങ്ങൾ ഒരു ഭാഗത്തുള്ളതും കറക്റ്റ് മറ്റൊരു ഭാഗത്തേക്ക് ഇങ്ങനെ കയറി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അവിടെ സമ്പാദ്യം എന്ന ഒരു മറ്റൊരു സംഭവമൊന്നും ഇല്ല, സിമ്പിൾ ഇക്കണോമിയിലില്ല എന്നുകൂടി ഓർമ്മിക്കുക. ഇവിടെ രണ്ട് തരം ഫ്ലോ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഒന്ന് റിയൽ ഫ്ലോ, മറ്റൊന്ന് മണി ഫ്ലോ. നമുക്ക് മണി ഫ്ലോ എന്ന രീതിയിലേക്കാണ് പ്രാധാന്യമെങ്കിലും എല്ലാ മണി ഫ്ലോന്റെ പിറകിലും ഒരു റിയൽ ഫ്ലോ ഉണ്ടാവും. ഒരു പണത്തിൻ്റെ പ്രവാഹം നടക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ക്രയവിക്രയം സാധന സേവനത്തിൻ്റെ രൂപത്തിൽ നടന്നിരിക്കണം. വേണ്ടേ? നമ്മളൊരാൾക്ക് പണം കൊടുക്കണമെങ്കിൽ തിരിച്ച് നമുക്ക് എന്തെങ്കിലും കിട്ടണം, ഒരു വസ്തുവക ഇങ്ങോട്ട് കിട്ടണം. നമുക്ക് പണം കിട്ടണമെങ്കിൽ നമ്മളൊരു വസ്തുവക അങ്ങോട്ട് കൊടുക്കണം. റിയൽ ഫ്ലോ മീൻസ് ദ ഫ്ലോ ഇൻ റിയൽ ടേംസ്, നോട്ട് ഇൻ മണി ടേംസ്. റിയൽ ഫ്ലോ മീൻസ് ദ ഫ്ലോ ഇൻ റിയൽ ടേംസ്, നോട്ട് ഇൻ മണി ടേംസ്. നോക്കാം നമുക്ക് റിയൽ ഫ്ലോ. ഒരു ടു സെക്ടർ മോഡലിൽ റിയൽ ഫ്ലോ എന്താണെന്ന് നോക്കുക. ഉൽപ്പാദിപ്പിക്കുന്ന മേഖല, ഈ ചാർട്ട് നോക്കിയാൽ വെരി സിമ്പിൾ. ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയാണ് ഫേം എന്ന് പറയുക. ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ കൊടുക്കുന്ന മേഖലയാണ്, ലാൻഡും ലേബറും ക്യാപിറ്റലും കൊടുക്കുന്ന മേഖലയാണ് ഹൗസ് ഹോൾഡ്. ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളൊക്കെ വാങ്ങുന്ന മേഖലയാണ് ഹൗസ് ഹോൾഡ് സെക്ടർ. ആദ്യം റിയൽ ഫ്ലോ നമുക്ക് നോക്കാം, ടു സെക്ടർ മോഡൽ റിയൽ ഫ്ലോ നോക്കാം. ആദ്യത്തെ ഫ്ലോ എന്താണെന്ന് നോക്കിയോ. ഇവർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഇവർക്ക് ഉൽപ്പാദന ഘടകം വേണം. ഈ പ്രോസസ്, ഉൽപാദനം എന്ന പ്രക്രിയ നടക്കണമെങ്കിൽ അതിനാവശ്യമായ ഉൽപാദന ഘടകം വേണം. അപ്പൊ ആദ്യത്തെ റിയൽ ഫ്ലോ എന്ന് പറയുന്നത് നോക്കൂ, ഹൗസ് ഹോൾഡിൽ നിന്നും, കണ്ടോ നിങ്ങൾ, ഹൗസ് ഹോൾഡിൽ നിന്നും ഫേമിലേക്ക്, ഏറോമാർ കണ്ടോ നിങ്ങൾ, ഫേമിലേക്കുള്ള ഫ്ലോ. ഞാൻ ആദ്യം വരച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഹൗസ് ഹോൾഡിൽ നിന്നും ഫേമിലേക്കുള്ള ഫ്ലോ ഏത് രൂപത്തിൽ? ഫാക്ടർ സർവീസ് എന്ന രൂപത്തിൽ. ഫാക്ടർ സർവീസ് എന്ന രൂപത്തിൽ, ഫാക്ടർ സർവീസസ്, ഘടകങ്ങൾ സപ്ലൈ ചെയ്യുകയാണ് ഇവിടെ. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ എന്നൊക്കെ രീതിയിൽ ഈ മേഖല ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ രീതിയിൽ എല്ലാ ഫാക്ടേഴ്സും കൊടുക്കുകയാണ്. അപ്പോൾ ഫാക്ടർ സർവീസ് ഇപ്പോൾ ഇവിടെ എത്തി. ആ ഉൽപ്പാദന ഘടകത്തിൻ്റെ സഹായത്താൽ ഫേം ഉൽപ്പാദിപ്പിക്കുന്നു, ഫേം ഉൽപ്പാദിപ്പിക്കുന്നു. എന്നിട്ട് തിരിച്ച് ഒരു പണം ഇങ്ങോട്ട് കൊടുക്കുന്നില്ല, റിയൽ ഫ്ലോ ആണല്ലോ, പണം ഇല്ലല്ലോ, ദർ ഈസ് നോ മണി അറ്റ് ഓൾ. ഫാക്ടർ സർവീസ് ഇങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് യാതൊരു പ്രതിഫലവും കൊടുക്കുന്നില്ല. പക്ഷേ ഇവർക്ക് സാധനമൊക്കെ ആവശ്യമുണ്ട്. ഈ ഫേം ഉൽപ്പാദിപ്പിച്ച സാധനം നേരെ ഈ ഹൗസ് ഹോൾഡിന് കൊടുക്കുന്നു. അപ്പം അതിന് നമ്മൾ പറയുന്ന ഫ്ലോ ഏതാണ്? ഗുഡ്സ് ആൻഡ് സർവീസസ്. ഗുഡ്സ് ആൻഡ് സർവീസസ്. ഫേമിൽ നിന്നും ഹൗസ് ഹോൾഡിലേക്ക് ഗുഡ്സും സർവീസും പോയി. ഹൗസ് ഹോൾഡിൽ നിന്ന് ആദ്യം ഇങ്ങോട്ട് ഫാക്ടർ സർവീസ് വന്നു, കഴിഞ്ഞു, റിയൽ ഫ്ലോ കഴിഞ്ഞു. ആർക്കാ എന്താ സംശയം? റിയൽ ഫ്ലോ കഴിഞ്ഞു. ഏതാ റിയൽ ഫ്ലോ? ഇൻ റിയൽ ടേംസ്, പണത്തിന്റെ രീതിയിലല്ല, വസ്തുവകകളുടെ സേവനത്തിന്റെ രീതിയിലാണ് റിയൽ ഫ്ലോ ഉണ്ടാവുക. ഇനി നമ്മൾ പറയും, വാട്ട് ഈസ് റിയൽ ഫ്ലോ? പഠിച്ചു, റിയൽ ഫ്ലോ മീൻസ് ദ ഫ്ലോ ഓഫ് ഫാക്ടർ സർവീസസ് ഫ്രം ദ ഹൗസ് ഹോൾഡ് ടു ഫേം ആൻഡ് ദ ഫ്ലോ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഫ്രം ദ ഫേം ടു ഹൗസ് ഹോൾഡ്. ഇത്രയേ ഉള്ളൂ. ഹൗസ് ഹോൾഡിൽ നിന്നും ഫേമിലേക്ക് ഫാക്ടർ സർവീസിന്റെ ഫ്ലോ, തിരിച്ച് ഫേമിൽ നിന്ന് ഹൗസ് ഹോൾഡിലേക്ക് ഗുഡ്സ് ആൻഡ് സർവീസിന്റെ ഫ്ലോ. ഇവരാണല്ലോ ഉൽപ്പാദന ഘടകം കൊടുത്തത്, ഉൽപ്പാദിപ്പിച്ചല്ലോ. ആ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ ഇവർക്ക് കൊടുക്കുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും. ഒരു പണവും തിരിച്ചിങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഇവിടെ ഫാക്ടർ സർവീസ് ഫ്രീ ആയിട്ടാണ് കൊടുത്തത്, പണമില്ല. അതുകൊണ്ട് ഗുഡ്സും സർവീസും ഫ്രീ ആയിട്ട്. ഇതാണ് റിയൽ ഫ്ലോ. സോ റിയൽ ഫ്ലോ മീൻസ് ദ ഫ്ലോ ഓഫ് ഫാക്ടർ സർവീസസ് ഫ്രം ദ ഹൗസ് ഹോൾഡ് ടു ഫേം ആൻഡ് ദ ഫ്ലോ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ഫ്രം ദ ഫേം ടു ഹൗസ് ഹോൾഡ്. ദാറ്റ് ഈസ് കോൾഡ് റിയൽ ഫ്ലോ. ഇനി മണി ഫ്ലോ ആണല്ലോ. മണി ഫ്ലോ എന്ന് പറഞ്ഞാൽ എന്താ? ടു സെക്ടറിലെ മണി ഫ്ലോ, പണത്തിന്റെ പ്രവാഹം, വരുമാനത്തിന്റെ പ്രവാഹം. അപ്പോൾ പണം കയറിയിറങ്ങിൽ ആദ്യം ഒരു റിയൽ ഫ്ലോ ഉണ്ടാവണം. നോക്കൂ, ഫാക്ടർ സർവീസ് ഹൗസ് ഹോൾഡിൽ നിന്നും ഫേമിലേക്ക് ഫാക്ടർ സർവീസ് വന്നു, പണമുണ്ട്. ഇപ്പം പണം
വന്നു. അപ്പം പ്രതിഫലം വേണ്ടേ? ലാൻഡിന് റെന്റായും, ലേബറിന് ഫാക്ടറി സർവീസ് ആണല്ലോ, ലേബറിന് വേജായും, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ് ആയും ഒക്കെ കൊടുക്കണ്ടേ? വേണം. അപ്പോൾ ഫാക്ടറി സർവീസ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഉൽപ്പാദനം നടത്തുന്ന ഈ മേഖല ഫേം തങ്ങളുടെ കയ്യിൽ നിന്നും പണം ഇങ്ങോട്ട് പോവും. ആദ്യത്തെ ഫ്ലോ ഫേമിൽ നിന്നാണ് ഇവരുടെ കയ്യിലാണ് പണം ഉള്ളത്. ഫേം അത് ഇതാ എയറോമാർക്ക് ഇങ്ങോട്ടാണ്, ഹൗസ് ഹോൾഡിലേക്ക്. എന്താണ് അതിൻ്റെ പേര്? ഈ ഫാക്ടറി സർവീസിന്റെ പ്രതിഫലമായ ഫാക്ടർ പേയ്മെന്റ്. ശ്രദ്ധിച്ചോളണേ, ഫാക്ടർ പേയ്മെന്റ്. പല തരത്തിൽ ഈ പേരിനറിയപ്പെടാം. ഫാക്ടറി സർവീസ് ഹൗസ് ഹോൾഡ് ഫേമിലേക്ക് കൊടുത്ത സമയത്ത് അതിന് പ്രതിഫലമായി ഓരോ ഉൽപ്പാദന ഘടകത്തിന്റെ ഉടമകൾക്ക് അതിന് പ്രതിഫലമായ എന്തൊക്കെ എഴുതപ്പെടാം? റെന്റ്, വേജ്, ഇൻട്രസ്റ്റ് എന്നൊക്കെ എഴുതാം. അല്ലെങ്കിൽ ഫാക്ടർ പേയ്മെന്റ്സ് എന്നെഴുതാം, അതിന്റെ ചെലവ് പേയ്മെന്റ്. അല്ലെങ്കിൽ ഫാക്ടർ ഇൻകം എന്നെഴുതാം, ഈ ഉൽപ്പാദന ഘടകത്തിന് ഉടമകൾക്ക് ലഭിക്കുന്ന ഇൻകം ആണല്ലോ ഫാക്ടർ ഇൻകം എന്നെഴുതാം. അല്ലെങ്കിൽ ഫാക്ടർ റിവാർഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഫാക്ടർ റെമ്യൂണറേഷൻ എന്ന് പറയാം. എല്ലാം ഒന്നാണ്. ഫാക്ടർ പേയ്മെന്റ്സ്, ഫാക്ടർ കോസ്റ്റ്, ഫാക്ടർ റിവാർഡ്, ഫാക്ടർ റെമ്യൂണറേഷൻ, ഫാക്ടർ ഇൻകം, റെന്റ്, വേജ്, ഇൻട്രസ്റ്റ് എന്നൊക്കെ അങ്ങനെ പരത്തി എഴുതുകയാണെങ്കിൽ അത് ഇതെല്ലാം ഒന്നാണ്. അപ്പൊ ആദ്യത്തെ മണി ഫ്ലോ ഏതാ? ശ്രദ്ധിച്ചോളൂ, ആദ്യത്തെ മണി ഫ്ലോ ഏതാ? ദ ഫ്ലോ ഓഫ് ഫാക്ടർ പേയ്മെന്റ്സ് ഫ്രം ദ ഫേം ടു ഹൗസ് ഹോൾഡ്. റിയൽ ഫ്ലോ നേരത്തെ പഠിച്ചല്ലോ, ഫാക്ടർ സർവീസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഗുഡ്സ് ആൻഡ് സർവീസ് തിരിച്ചങ്ങോട്ട്. ആദ്യത്തെ മണി ഫ്ലോ, എല്ലാ മണി ഫ്ലോക്ക് പിറകിലും റിയൽ ഫ്ലോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാ പണം ഇങ്ങോട്ട് കൊടുത്തേ? ഇങ്ങോട്ട് ഫാക്ടർ സർവീസ് വന്നത് കൊണ്ടാ. ഓക്കെ, സോ ദ ഫ്ലോ ഓഫ് ഫാക്ടർ പേയ്മെന്റ്സ് ഫ്രം ദ ഫേം ടു ഹൗസ് ഹോൾഡ്. ഇനിയോ ഗുഡ്സും സർവീസും ഇങ്ങോട്ട് കൊടുത്ത് നേരത്തെ വെറുതെ ആയിരുന്നു, പണം ഇല്ലാത്തതുകൊണ്ട്. കാരണം എന്താ? ഫാക്ടർ സർവീസ് വെറുതെ കൊടുത്തുകൊണ്ട്. ഇപ്പൊ പണം ഉണ്ടല്ലോ, അപ്പൊ ആ സാധന സേവനം വാങ്ങുന്നതിന് തിരിച്ചങ്ങോട്ട് പൈസ കൊടുക്കുകയാണ്. ഇതാ ഹൗസ് ഹോൾഡിൽ നിന്നും ഫേമിലേക്ക് ഈ ഗുഡ്സ് ആൻഡ് സർവീസ് വാങ്ങുന്നതിന് പകരമായിട്ട് ഇതാ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്നാണ് പറയുക, ഉപഭോഗ ചെലവ്. അവർ ഇങ്ങോട്ട് വാങ്ങുന്ന സാധനത്തിന് എക്സ്പെൻഡിച്ചർ ഓൺ ഗുഡ്സ് ആൻഡ് സർവീസ് പറയാം, അല്ലെങ്കിൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയാം. ദിസ് ഈസ് കോൾഡ് മണി ഫ്ലോ. ദിസ് ഈസ് എ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, സർക്കുലേഷൻ ഓഫ് മണി among different sectors of the economy. വീണ്ടും ഇപ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കണമല്ലോ. അങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഫാക്ടറി സർവീസ് അവർ വാങ്ങും. ആ ഫാക്ടറി സർവീസ് വാങ്ങുമ്പോൾ ഫാക്ടറി പേയ്മെന്റ് അങ്ങോട്ട് പോകും, പണം ഇവിടെ എത്തിപ്പോകും. വീണ്ടും ഗുഡ്സ് ആൻഡ് സർവീസ് ഇങ്ങോട്ട് കൊടുക്കും, അപ്പോൾ തിരിച്ചും കൂടെ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ വരും. ആ കിട്ടുന്ന ഒരു പണവും സൂക്ഷിക്കാനായിട്ട് അവർക്കൊരു സേവിങ് എന്നൊരു സംഭവം ഇല്ല. പണം തികയാതെ വന്നാൽ ബോറോയിങ് വാങ്ങാൻ അങ്ങനെ ഒരു ഇന്റർമീഡിയറ്റ് അവിടെ ഇല്ല, ബാങ്ക് ഇല്ല, സേവിങ്ങും ഇല്ല, ബോറോയിങ് ഒന്നുമില്ല. ഉള്ളതൊക്കെ ചിലവാക്കുന്നു, ഉള്ളത് കൊണ്ട് ചിലവാക്കുന്നു, ഉള്ളതെടുത്ത് ഉപയോഗിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നു. ദർ ഇസ് നോ സേവിങ് അറ്റ് ഓൾ. ഗവൺമെന്റും ഇല്ല, വിദേശ വ്യാപാര മേഖലയില്ല, സേവിങ് ബാങ്ക് ഒന്നുമില്ല. ടു സെക്ടർ ഫേം, ഹൗസ് ഹോൾഡ്, സിമ്പിൾ ഇക്കണോമി. ക്ലിയർ? ഇതാണ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, ഇതാണ് മാക്രോ ഇക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞാൽ. ഒരു സമ്പദ് വ്യവസ്ഥയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ചെറിയ മാതൃകയാണ്. ഒരു ഇക്കണോമിയിൽ എങ്ങനെയാണ് വ്യത്യസ്തമായ മേഖലകളിലൂടെ പണം ഇങ്ങനെ കയറി ഇറങ്ങുന്നത്, ഇക്കണോമി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്. മാക്രോ ഇക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞാൽ എന്താ? മാക്രോ ഇക്കണോമിക് മോഡൽ റെപ്രസെന്റ്സ് ദ ഫങ്ഷനിങ് ഓഫ് എൻ ഇക്കണോമി. മാക്രോ ഇക്കണോമിക് മോഡൽ എക്സ്പ്ലെയിൻസ്, ഇൻഡിക്കേറ്റ്സ്, റെപ്രസെന്റ്സ്, സ്റ്റേറ്റ്സ് ഹൗ ദ ഇക്കണോമി ഫങ്ഷൻസ്. എങ്ങനെയാണ് ഇക്കണോമി ഫങ്ഷൻ ചെയ്യുന്നത്, ദ ഫങ്ഷനിങ് ഓഫ് എൻ ഇക്കണോമി, ഹൗ ദ മണി ഈസ് സർക്കുലേറ്റിംഗ് ഫ്രം വൺ സെക്ടർ ടു എനദർ. എങ്ങനെയാണ് പണം കയറിയിറങ്ങുന്ന ഒരു മേഖലയെന്നും മറ്റൊരു മേഖലയും. ദാറ്റ് ഈസ് മാക്രോ ഇക്കണോമിക് മോഡൽ. ഇനി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞാൽ ഈ ക്ലാസ് അവസാനിക്കും. അതായത് ഈ ഫ്ലോ തമ്മിലുള്ള റിലേഷൻ, ഇന്റർ റിലേഷൻ, പരസ്പര ബന്ധം എന്താണ്, ഇവ തമ്മിൽ എല്ലാം പരസ്പര പൂരകങ്ങളാണ്. ചെലവും വരവും വസ്തുവിൻ്റെ മൂല്യവും ഒക്കെ ഒന്നായിരിക്കും ഒരു ഇക്കണോമിയിൽ. ചെലവ്, ഒരു ഇക്കണോമിയിലെ വരവ്, അവിടെ ഉൽപ്പാദിപ്പിച്ച വസ്തുവിൻ്റെ മൂല്യം, ഇതെല്ലാം തുല്യമായിരിക്കും. അതാണ് അടുത്തൊരു ഭാഗത്തിൽ നമ്മൾ നാഷണൽ ഇൻകം മെഷർ ചെയ്യുന്ന, എസ്റ്റിമേറ്റ് ചെയ്യുന്ന, കാൽക്കുലേറ്റ് ചെയ്യുന്ന വ്യത്യസ്തമായ മാർഗങ്ങൾ പഠിക്കും അടുത്ത ക്ലാസ്സിൽ. അത് നിങ്ങൾ ടെസ്റ്റിൽ ഇപ്പം തുടങ്ങിയിട്ടുണ്ടാവും. ആ ക്ലാസ് തീർച്ചയായിട്ടും വാല്യൂ ആഡഡ് മെത്തേഡ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ്, ഇൻകം മെത്തേഡ് സെഷൻ അടുത്ത വീഡിയോ ഞാൻ നൽകും. ഉടൻ എല്ലാവരും മുഴുവൻ വീഡിയോയും കാണുക. ഓക്കെ, അപ്പോൾ അതിൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ, എക്സ്പെൻഡിച്ചർ ഇവിടെ നോക്കൂ, 100 രൂപയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയെന്ന് വെച്ചാൽ 100 രൂപയാണ് എക്സ്പെൻഡിച്ചർ ഉണ്ടായെന്ന് വെച്ചു. ഒരു ഇക്കണോമിയിൽ എക്സ്പെൻഡിച്ചർ വസ്തുവിന് വേണ്ടി ചിലവാക്കിയത് 100 രൂപയാണ് ചിലവാക്കുന്ന ഈ മേഖല, ഹൗസ് ഹോൾഡ് സെക്ടർ 100 രൂപ ചിലവാക്കി. ആ 100 രൂപ എന്തിനു തുല്യമായിരിക്കും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയ ഗുഡ്സ് ആൻഡ് സർവീസിന് മൂല്യത്തിന് തുല്യമായിരിക്കും. ഉറപ്പല്ലേ? 100 രൂപയുടെ വസ്തു ഇങ്ങോട്ട് കൊടുത്തത് കൊണ്ടാണ് 100 രൂപ എന്ന ചെലവ് പണം ഇങ്ങോട്ട് വന്നത്. അപ്പം വാല്യൂ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് 100, വസ്തുവിന്റെ മൂല്യം, വാല്യൂ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്, വാല്യൂ ഓഫ് ദ പ്രൊഡക്റ്റ് ദാറ്റ് ഈസ് 100. വസ്തുവിന്റെ മൂല്യവും
തിരിച്ച് ആ ഇക്കണോമിയിലെ ചെലവും തുല്യമായി. ഇത് വരവിനും തുല്യമായി. ഏതവിടെ വരവ്? ഒരു വസ്തു സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുമ്പോൾ ആ വസ്തുവിൻ്റെ ചെലവ് എന്ന് പറഞ്ഞാൽ എന്താ? അതിനാവശ്യമായ ഉൽപ്പാദന ഘടകത്തിൻ്റെ ഉടമകൾക്ക് നൽകുന്ന പ്രതിഫലമാണ്, അതാണ് അതിൻ്റെ ചെലവ്. അപ്പോൾ അത് ആരുടെ വരുമാന? ഉൽപ്പാദന ഘടകം കൊടുത്ത ആൾക്കാരുടെ വരുമാനം. അപ്പോൾ ക്യാപിറ്റൽ കൊടുത്ത ആളുടെ ഇൻട്രസ്റ്റ് ആ വരുമാനമാണ്, ക്യാപിറ്റൽ കൊടുത്ത ആളെ വരുമാനം. ലാൻഡ് കൊടുത്ത ആളെ വരുമാനമാണ് റെൻറ്റ്. ലേബർ കൊടുത്തതിൻ്റെ പ്രതിഫലമായി കിട്ടുന്നതാണ് വേജ്, അത് അവരുടെ വരുമാനമാണ്. എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് ഓർഗനൈസേഷന് കിട്ടുന്നതാണ്, ആ എന്റർപ്രണർ കിട്ടുന്നതാണ് പ്രോഫിറ്റ്. അപ്പോൾ റെൻറ്റ്, വേജ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ്, ഇതാണ് ഫാക്ടർ പേയ്മെൻറ്റ്. ഇതാണ് ഫാക്ടർ പേയ്മെൻറ്റ്. ഇപ്പോൾ ഫാക്ടർ പേയ്മെൻ്റ് ആണ് ഫാക്ടർ ഇൻകം. അപ്പോൾ ചെലവ് സമം വസ്തുവിൻ്റെ മൂല്യം സമം ഉടമകളുടെ, ഉൽപ്പാദനത്തിന് ഉടമകളുടെ വരവ്. അപ്പോൾ അതെടുത്ത ക്ലാസ്സിൽ എക്സ്പെൻഡിച്ചർ മെത്തേഡും ഇൻകം മെത്തേഡും വാല്യൂഡർ മെത്തേഡും അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയുകയും ചെയ്യും. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ, ഒരു ഡൗട്ടും അതിലല്ലോ, ക്ലിയർ ആണല്ലോ. ഇന്ന് പറഞ്ഞ ഇത്ര മാത്രമേ ഉള്ളൂ. വാട്ട് ഈസ് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം? വാട്ട് ഈസ് റിയൽ ഫ്ലോ ഇൻ എ ടു സെക്ടർ ഇക്കണോമി? വാട്ട് ഈസ് മണി ഫ്ലോ ഇൻ എ ടു സെക്ടർ ഇക്കണോമി? എങ്ങനെയാണ് ഈ കാര്യങ്ങൾ? ഇത് എക്സാമിനേഷൻ ചോദ്യം ഇങ്ങനെയാണ് ചോദ്യം വരിക, ചിലപ്പോൾ 4 മാർക്കിനോ 3 മാർക്കിനോ. എക്സ്പ്ലെയിൻ ദ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം വിത്ത് ഇല്ലസ്ട്രേഷൻ. ഇതാണ് ഇല്ലസ്ട്രേഷൻ, വിത്ത് ഡയഗ്രാം, വിത്ത് ചാർട്ട്. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം അതിൻ്റെ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷനിൽ അവതരിപ്പിക്കുക എന്ന്. വരച്ചതൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവില്ല, നമ്മൾ വരച്ചു ചെയ്യും. രണ്ടാം തരം ചോദ്യം ഇങ്ങനെ ഫേമും ഹൗസ് ഹോൾഡൊക്കെ തരും, എന്നിട്ട് ഈ ഫ്ലോ എഴുതണം നമ്മൾ, എറോ മാർക്ക് കറക്റ്റ് ഇങ്ങനെ ഡയറക്ഷനൊക്കെ തരും, പക്ഷെ നമ്മളതിൻ്റെ എറോ മാർക്കിനനുസരിച്ച് കൊണ്ട് കൃത്യമായിട്ട് തന്നെ ഫ്ലോ എഴുതാൻ വേണ്ടി ചോദിക്കും. റൈറ്റ് ദ ഫ്ലോ. മൂന്നാമത്തെ ചോദ്യം ഇങ്ങനെ ഫേമും ഹൗസ് ഹോൾഡും തരും, എന്നിട്ട് ചിലപ്പോൾ ഒരു ഫ്ലോ തരും, ഒന്നോ രണ്ടോ ഫ്ലോ തരല്ലേ, ഒരു ഫ്ലോ അറ്റം തരും. കംപ്ലീറ്റ് ദ ഫ്ലോ, കംപ്ലീറ്റ് ദ ഫ്ലോ, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. നാലാമതൊരു ചോദ്യം വരിക, ഫേമും ഹൗസ് ഹോൾഡൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും, എന്നിട്ട് ഫ്ലോ തെറ്റിച്ച് തരും. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഫ്ലോവിന് പകരം എറോ മാർക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ച് ഫാക്ടർ സർവീസ് കാണിച്ച തെറ്റല്ലേ. അപ്പോൾ കറക്റ്റ് ദ ഫ്ലോ, കറക്റ്റ് ദ ഫ്ലോ. അപ്പോൾ ഈ ബേസിൽ അങ്ങ് കൃത്യമായിട്ടും പഠിച്ചാൽ മാത്രം മതി, പിന്നെ അതിന് മുഴുവൻ മാർക്ക് കിട്ടി. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ ഉടൻ തന്നെ വാല്യൂ ഓർഡർ മെത്തേഡ് എന്ന നാഷണൽ ഇൻകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേയുടെ ഒരു ഭാഗം. സോ ടിൽ ദെൻ, ബൈ, താങ്ക് യു വെരി മച്ച്.